ഇതിൽ നല്ല മനസ്സിലാവുന്നത് ഇത് ട്രെൻഡിങ് ആണ്, മാത്രമല്ല ഫ്യൂച്ചർ ഓറിയൻറ്റഡ് കൂടിയാണ്. പിന്നെയുള്ള ഒരു സംശയം, ഇത് 3 മന്ത് കൊണ്ട് പഠിച്ചെടുത്ത് ജോബിലെത്താൻ പറ്റുമോ അല്ലെങ്കിൽ പഠിക്കാൻ പറ്റുമോ എന്നുള്ള കാര്യം. ഹായ് ഗൈസ്, നിങ്ങളിപ്പോഴത്തെ ഒരു ട്രെൻഡ് ശ്രദ്ധിച്ചോ? മിക്കവർക്കും ആരോഗ്യ മേഖലയിൽ എങ്ങനെയെങ്കിലും ഒരു കരിയർ സെറ്റ് ചെയ്താൽ മതി എന്നുള്ളൊരവസ്ഥയിലാണ്. എന്തായാലും ഈ ഒരു മേഖലയിൽ കരിയർ സെറ്റ് ചെയ്താൽ എന്തായാലും വെറുതെ ആവില്ല, നമുക്ക് എന്തായാലും ജോബ് കിട്ടും, അതിലുള്ള കരിയർ സെറ്റ് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു വിശ്വാസമാണ്. സത്യത്തിൽ അങ്ങനെയാണോ? നമ്മൾ വിശദമായിട്ട് നോക്കുകയാണെങ്കിൽ, നമ്മൾ കോവിഡ് മഹാമാരി സമയത്ത് അല്ലെ ആരോഗ്യ പ്രവർത്തകർ, നഴ്സസ് ഉൾപ്പെടെയുള്ള മറ്റ് ആരോഗ്യ പ്രവർത്തകരെ വിദേശ രാജ്യങ്ങളിൽ എത്തിച്ചത് നമ്മൾ നേരിട്ട് ലൈവായിട്ട് കണ്ടതാണ്. ഇതിൽ നിന്ന് മനസ്സിലാവുന്നത്, ആരോഗ്യത്തെ മാറ്റി നിർത്തിക്കൊണ്ട് ഒരു പരിപാടിയും നടക്കില്ല. മാത്രമല്ല, അൺഎംപ്ലോയ്മെൻറ്റ് കൂടി വരുന്ന ഈ ഒരു കാലത്ത് എങ്ങനെ കരിയർ സെറ്റ് ചെയ്യാനും സ്റ്റുഡൻസ് റെഡിയാണ്, ബട്ട് നിർബന്ധമായിട്ടും ജോബ് കിട്ടണം. മാത്രമല്ല, കരിയർ ഉയർത്തിക്കൊണ്ടുപോവുകയും വേണം. അവിടെയാണ് ഡിഗ്രി കഴിഞ്ഞ ഏതൊരു വ്യക്തിക്കും റവന്യൂ സൈക്കിൾ മാനേജ്മെൻറ്റിൻ്റെ ആരോഗ്യ ഐ ടി മേഖലയുടെ സുപ്രധാന പോയിൻ്റ് ആയിട്ടുള്ള മെഡിക്കൽ കോഡിംഗ് ആൻഡ് ബില്ലിംഗ് എന്ന് പറയുന്ന കോഴ്സിൻ്റെ പ്രാധാന്യമേറുന്നത്. ഈ ഒരു കോഴ്സിൻ്റെ പ്രത്യേകത, വെറുതെ മെഡിക്കൽ കോഡിംഗിൽ മാത്രം ഒതുങ്ങുന്നതല്ല, ഒരുപാട് സ്പെഷ്യാലിറ്റികൾ അടങ്ങിയിട്ടുള്ള ഈ ഒരു കോഴ്സ് കഴിഞ്ഞാൽ റവന്യൂ സൈക്കിൾ മാനേജ്മെൻറ്റിൻ്റെ സുപ്രധാനമായിട്ടുള്ള മിക്ക ഏരിയകളിലും ജോബ് ചെയ്യാമെന്നുള്ളതിൻ്റെ മറ്റൊരു പ്രത്യേകതയാണ്. വർദ്ധിച്ചു വരുന്ന മെഡിക്കൽ എക്സ്പെൻസസ്, കൂടുതൽ രാജ്യങ്ങളിൽ ഹെൽത്ത് ഇൻഷുറൻസ് നിർബന്ധമൊക്കെയാണ്. ഇതിൽ നല്ല മനസ്സിലാവുന്നത്, ഇത് ട്രെൻഡിങ് ആണ്, മാത്രമല്ല ഫ്യൂച്ചർ ഓറിയൻറ്റഡ് കൂടിയാണ്. പിന്നെയുള്ളൊരു സംശയം, ഇത് 3 മന്ത് കൊണ്ട് പഠിച്ചെടുത്ത് ജോബിലെത്താൻ പറ്റുമോ അല്ലെങ്കിൽ പഠിക്കാൻ പറ്റുമോ എന്നുള്ള കാര്യം. വിശദമായിട്ട് അന്വേഷിക്കണം, വിശദമായിട്ട് പഠിക്കണം. ടേക്ക് കെയർ ആൻഡ് ബൈ.